ഗൈസ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ നിക്സ് പെറ്റ്സ് ആൻഡ് പാഷൻ. ഞാൻ നിങ്ങളുടെ നെജി ഫസ്റ്റ് എഗ് ആണ്, കണ്ടില്ലേ? ബ്ലഡ് കണ്ടോ? ഇതിൻ്റെ ക്യാൻഡി നല്ല രീതിയിൽ കളറൊക്കെ വന്നു. ഇത് കണ്ടില്ലേ? ബാക്കിലൊക്കെ കണ്ടില്ലേ? ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഈ ഏവിയറിയിൽ എന്തൊക്കെ ബേഡ്സിന് ഇടാം. സോ ഗൈസ്, നിങ്ങൾ നമ്മുടെ തമിഴിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ഏവിയറിയിലെ ഫസ്റ്റത്തെ എഗ്ഗിങ് ആണ് ഇന്ന് ഉണ്ടായിരിക്കണത്. ഇന്ന് ഈ വൈകുന്നേരം നേരത്തെ ഒരു 6 മണി ആയിട്ടുണ്ടാവും. ആ സമയത്താണ് ഇത് കാണുന്നത്. അപ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ജോപ്പനും പിള്ളേർക്കൊക്കെ സൺഫ്ലവർ സീഡ് കൊടുക്കാൻ വന്നാണ്ട് ഞാൻ കാണിച്ചു തരാം. ഇവർക്ക് സൺഫ്ലവർ സീഡ് കൊടുക്കുന്ന നേരത്താണ് നമ്മൾ ഇത് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ആകാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഈ ഏവിയറിയിൽ എന്തൊക്കെ ബേഡ്സിന് ഇടാം, എങ്ങനെയൊക്കെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. സോ ആദ്യം നമ്മൾ തമിഴിൽ കണ്ട പോലെ നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടാവും, ആരാണ് ഇവിടെ മുട്ടയിട്ടാണ്. സോ ഗൈസ്, നമ്മുടെ ഏവിയറിയിലെ ഫസ്റ്റത്തെ എഗ് ഇതാണ് കേട്ടോ. നോക്കിയേ, ആഹാ, ഇത് ആരുടെയാണെന്ന് അറിയണ്ടേ? ഇതേ നോക്കിയേ, കിടിലൻ സാധനം. ഇത് വേറെ ആരുടെയും അല്ല, നമ്മുടെ ജോപ്പൻ്റെ അല്ല, നമ്മുടെ സ്വന്തം ഗിനിക്കോഴികളുടെയാണ്. കണ്ടില്ലേ? ഇവിടെ 2 ഗിനിക്കോഴീനെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. അത് പൊറിഞ്ചാരങ്ങാണ്ടിരിക്കടാ. ഇപ്പം ഭയങ്കര ഡിസ്റ്റർബൻസ്. നോക്കി, ഇതാ ഡിസ്റ്റർബൻസ് അല്ല കേട്ടോ, സ്നേഹം കൊണ്ടാണ്. ഫുൾ ടൈം ചെവിടിൻ്റെ അവിടെ വന്നിട്ട് കീ എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കുക, പിന്നെ ചെവിടും പിടിച്ച് ചെറുതായിട്ട് കടിക്കുക. എന്താ പൊറിഞ്ചു ഇവിടെ ഇരുന്നേ, പൊറിഞ്ച് ഇവിടെ ഇരുന്നേ. പൊറിഞ്ചും ചോപ്പനും കണ്ടില്ലേ? ഇവർ രണ്ടുപേരും ഓക്കെ ആണ് കേട്ടോ. ഇവർ തമ്മിൽ തല്ലുപിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ, നമ്മുടെ ഗിനിക്കോഴീനെ കുറിച്ച്. മെയിൻലി നമ്മളൊരു ഏവിയറി സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ലെയറായിട്ടാണ് നമ്മൾ ഏവിയറി സെറ്റ് ചെയ്യുക. ഒന്ന് ഹൈയിൽ പറക്കുന്ന ബേഡ്സ്, ഈ മക്കാവോ ഗ്രേ പാരറ്റ് പോലത്തെ ബേഡ്സ്, പിന്നെ അതുപോലെ തന്നെ ഈ സൺകൊനീർ പോലത്തെ ബേഡ്സ് മിഡിൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്നത്. പിന്നെ മെയിനായിട്ട് വരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ താഴേക്ക് ഇറങ്ങും. കണ്ടോ? എല്ലാ ബേഡ്സും ഇതിങ്ങനെ താഴേക്ക് ഇറങ്ങും. അപ്പോൾ താഴെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്. കാരണം വെച്ചാൽ അത് കഴിച്ച് വീണ്ടും എന്താ പറയുക, ഇവർക്ക് ഈ പറയുന്ന ഇൻറ്റേർണൽ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ഫുഡ് ഇൻഫെക്ഷൻസും കാര്യങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗിനിക്കോഴീനെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടേക്കുന്നത്. ഗിനിക്കോഴീനെ നമ്മൾ കൊണ്ടിടുമ്പോൾ വേറെ ചിലവോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഫുഡ് വരുന്ന വേസ്റ്റ്, ഈ ക്ലീനിങ് മാനേജ്മെൻറ്റ് ഒക്കെ നമ്മൾ ഗിനിക്കോഴീനെ ഏൽപ്പിച്ചേക്കാണ്. ഇത് കണ്ടില്ലേ? ഇവരിപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ? ഇവരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വരുന്ന ഫുഡ് വേസ്റ്റ്, ഈ 2 ലെയറിൽ ഫിൽട്ടർ ചെയ്ത് വരുന്ന ഫുഡ് വേസ്റ്റ് ഇവന്മാർ താഴെ നിന്ന് കൊത്തി തിന്നോളൂ. അപ്പോൾ നമ്മുടെ ഏവിയറി ശ്രദ്ധിച്ചാൽ അറിയാം നിങ്ങൾക്ക് അല്ലേ, ഫുള്ളി ക്ലീൻഡ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരുന്നത് എൻ്റെ താഴ്ഭാഗമൊക്കെ കണ്ടില്ലേ? ഒട്ടും അഴുക്കുണ്ടാവില്ല. സോ ഈ അഴുക്കില്ലാത്തതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് ഈ പറയുന്ന ഗിനിക്കോഴിക്കാണ്. നമ്മുടെ ഫ്ലോറ് മഡാണ്. സാധാരണ ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സെറ്റപ്പിലാണ് നമ്മുടെ ഏവിയറി ചെയ്തേക്കുന്നത്. ഇതിനുള്ളിൽ വേറെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസൺ ഗിനിക്കോഴി ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു മെഷിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയ പാമ്പുകളൊക്കെ ചിലപ്പോൾ ഉള്ളിലേക്ക് കയറിയേക്കാം. കണ്ട, നമ്മുടെ വിരലിൻ്റെ കയറാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ കൂടെ വരുന്ന ജീവികളെ നമ്മുടെ ഗിനിക്കോഴി പടച്ചോളും, ഒന്നും നോക്കാനില്ല. അപ്പോൾ ഒരു ഗാർഡും കൂടിയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഏവിയറി സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഗിനിക്കോഴീനൊക്കെ 2 ഗിനിക്കോഴീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവർ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് മാനേജ് ചെയ്യാൻ പറ്റും. ഒന്നും വിചാരിക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കിടന്ന് നടന്നുകൊണ്ടിരിക്കുക അവന്മാർ. ചുറ്റും ഇരിക്കുക. കണ്ട, ഇതേ പൊറിഞ്ച് ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. അവന്മാർ മേത്തുനിന്ന് മാറില്ല. അതേ ഇരിക്കണണ്ട, ഇതേ അടുത്ത ആൾ വന്നിരുന്നു. ഇങ്ങനെ ഗിനിക്കോഴിനെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ 2 ബെനിഫിറ്റ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലീൻ ആവും, ഗാർഡും കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഏവിയറിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ജീവികൾ കിടന്നാൽ തന്നെ അവർ അതിനെ കൊത്തി ഓടിച്ചോളും, അല്ലെങ്കിൽ കൊത്തി തിന്നോളും. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് കിട്ടും. ഇത് നല്ല ഔഷധ ഗുണമുള്ളൊരു എഗ്ഗാണ് ഈ ഗിനിക്കോഴിയുടെ. നല്ല പൈസ വരുന്നുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ ഇങ്ങനെ 2 വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ നമുക്ക് എഗ്ഗും കിട്ടും കേട്ടോ. ഇപ്പോൾ എഗ്ഗ് ഫസ്റ്റ് എഗ്ഗാണ്, കണ്ടില്ലേ? ബ്ലഡ് കണ്ട ഇതിൻ്റെ. അപ്പോൾ കന്നി എഗ്ഗിങ് എന്നൊക്കെ പറയില്ലേ, കന്നിമുട്ടയാണ് നമ്മുടെ ഗിനിക്കോഴിയുടെ. അതുകൊണ്ടാണ് ഈ ബ്ലഡ് വന്നേക്കണേ. അപ്പോൾ ഇനി എഗ്ഗ് ചെയ്ത് അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ചറപറ നമുക്ക് എഗ്ഗുകൾ കിട്ടും. അപ്പോൾ വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ നല്ലൊരു റേറ്റ് വരുന്നുണ്ട്. മെയിൻലി ഇവർ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതേ എഗ്ഗും കിട്ടി തുടങ്ങിയിട്ടാ. പിന്നെ ഏവിയറികളുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോപ്പനൊക്കെ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ ക്യാൻറ്റീന് നിങ്ങൾ നോക്കിയേ, ക്യാൻറ്റീൻ നല്ല രീതിയിൽ കളറൊക്കെ വന്നു. ഇതേ കണ്ടില്ലേ? ബാക്കിലൊക്കെ കണ്ടില്ലേ? നല്ല രീതിയിൽ കളറൊക്കെ വന്നു. റെഡും യെല്ലോ ഒക്കെ നല്ല രീതിയിൽ കയറി. കണ്ടില്ല? അടിപൊളിയുണ്ട്. ക്യാൻഡി ജാതി ക്യൂട്ടായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ ഏവിയറിയിൽ എത്തിച്ചുട്ടാ. ആൾ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇവനാണ് കടി കിട്ടിയിട്ട് ആകെ നമ്മൾ ചിറക് പറക്കാൻ പറ്റാണ്ട് ചിറകൊക്കെ ഇഞ്ചോറായിട്ട് നമ്മൾ അകത്ത് കൊണ്ടിട്ടിരുന്നത്. ഇപ്പോൾ ആൾ പക്ക ഓക്കെയാണ്.
വേറെ വിഷയങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ആൾ ഫുള്ളി ടേംഡ് ആണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏവിയറിയിലെ വിശേഷങ്ങൾ അല്ലേ ജോപ്പ്? അവർ ഹായ് പറഞ്ഞേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൊറിഞ്ചു ചെറുതായിട്ട് സംസാരിച്ച് തുടങ്ങിയിട്ട്, അതൊക്കെ പറയാൻ മറന്നുപോയി. ഇതേ പൊറിഞ്ചു ചെറുതായിട്ട് സംസാരിച്ചൊക്കെ തുടങ്ങി, ആൾ നല്ല ഉഷാറായിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ ചെറുതായി പെടുത്താണ്ട പൊറിഞ്ചു വരാൻ. ഇപ്പോൾ ഇവൻ്റെ സൈസ് നോക്കി, ഫുള്ളി ഫെതേർഡൊക്കെ വന്ന് നല്ല ടേംഡാണ്. സോ വീഡിയോ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. അതുപോലെ തന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഏവിയർ വിശേഷങ്ങൾ. ജോപ്പനൊക്കെ ഉഷാറായിരിക്കുന്നു, ക്യാൻറ്റീനെ നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും ഉഷാറായിരിക്കുന്നു. ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇവർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊരു സൈഡിൽ ഷീറ്റ് ചെയ്ത് കാരണം അവിടെ പോയി ഇരിക്കും. മഴ കഴിയുമ്പോൾ ആൾക്കാർ ഇവിടെ വന്ന് ഫുള്ള് നിറഞ്ഞിരിക്കും. ഇവർ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളും ക്ലൈമറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നല്ല വീഡിയോസ് വരുന്നുണ്ട്, കിട്ടിലും വീഡിയോസ് വരുന്നുണ്ട്. പറഞ്ഞ പോലെ ഫിഷിങ്ങിൻ്റെ വീഡിയോസും നമ്മുടെ ബേഡ്സിൻ്റെ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ വലിച്ചു തേടുന്നില്ല. ദിസ് ഈസ് നെജീൻ സൈനിങ് ഓഫ്. ടക്ക് എന്ന് പോയിട്ട് ഫുമിന് വരാം. ബൈ ഗൈസ്.